വെറും 50 രൂപയ്ക്കാണ് ഈ പ്ലാവ് കൊടുക്കണത്. അതെ അതെ അതെ. വെറും 50 രൂപയ്ക്ക് 1 വർഷം നമ്മൾ ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാൻ പറ്റും നമുക്ക്. ഗ്യാരണ്ടി ആയിട്ട് കായ്ക്കണ 1 ഇയറിൽ. ഇത് ടിഷ്യൂ കൾച്ചർ വാഴയാണ്. ടിഷ്യൂ കൾച്ചർ വാഴ. ഇത് റോബസ്റ്റ. ഇതിന്റെ റേറ്റ് എങ്ങനെയാണ് കേട്ടോ? ഇത് 12 രൂപ. 30 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഇതുകൊണ്ട് എത്ര ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റും? അതായത് എക്കണോമിക് അതായത് ഇതായിട്ട് ചെയ്താല് ഒരെണ്ണത്തിൽ നിന്ന് തന്നെ മിനിമം എന്താണെന്ന് പറഞ്ഞാൽ 3000 രൂപ നമുക്ക് ഒരു വർഷത്തിൽ ഈൽഡ് ചെയ്യാൻ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. മിനിമം ഉണ്ടാക്കാൻ പറ്റും. അത് കൊടുക്കാൻ പറ്റും നമുക്ക്. കൊടുക്കാൻ പറ്റും. ഞങ്ങൾ